വെള്ളച്ചാട്ടങ്ങൾ കാണാൻ ഈ മൺസൂണിൽ യാത്ര ചെയ്യുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നേരെ അതിരപ്പള്ളിക്ക് വിട്ടോട്ടോ. ഈ മഴക്കാലത്ത് പല വെള്ളച്ചാട്ടങ്ങളും പോയി കണ്ടെങ്കിലും അതിരപ്പള്ളിക്ക് പകരം വെക്കാൻ മറ്റൊരു വെള്ളച്ചാട്ടം കേരളത്തിലില്ല. എന്നാ ഒരു ഭംഗിയാടോ ഇത്. ഏകദേശം 80 അടി ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഈ സുന്ദരമായിട്ടുള്ള വെള്ളച്ചാട്ടം തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയിൽ നിന്നും 33 കിലോമീറ്റർ അകലെയാണ്. ചുറ്റിലുമുള്ള ഈ കൊടുങ്കാടും ഈ പാറക്കുട്ടങ്ങളുമെല്ലാം ഈ വെള്ളച്ചാട്ടത്തിന് വല്ലാത്തൊരു വന്യമായ സൗന്ദര്യമാണ് നൽകുന്നത്. ഈ നിറഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടം കാണാൻ ഈ മഴക്കാലം തന്നെയാണ് ഏറ്റവും നല്ല സമയം. ഇവിടെ വരുന്നവർക്ക് ചാർപ്പ വെള്ളച്ചാട്ടവും വാഴച്ചാൽ വെള്ളച്ചാട്ടവും കണ്ട് കാടിന്റെ ഭംഗിയും ആസ്വദിച്ച് മടങ്ങാം.